അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ? അതുകൊണ്ട് മറ്റെന്തോ ഒരു ലക്ഷ്യമുണ്ട്. അത് നല്ലതാണോ കുഴപ്പം പിടിച്ചതാണോ എന്ന് നീ അറിഞ്ഞിരിക്കണം ദീപക്. ഇല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും വിഷയം ഉണ്ടായാ കാശ് കൊടുത്ത് നീയും കുറ്റക്കാരനാവും. എല്ലാവരുടെയും ചെലവിനുള്ള തുക. സംഗതി നടന്നു കഴിഞ്ഞാ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. 100,000 രൂപ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന തരും. നടക്കാതെ എവിടെ പോവാനാ മാഡം, സംഗതി ഇന്ന് തന്നെ നടത്തി തരാം. തരുന്ന 100,000 പകുതിയെ രസീപ്റ്റ് തരൂ. എനിക്ക് രസീതൊന്നും വേണ്ട നേതാവേ, കാര്യം നടന്നാ മാത്രം മതി. എങ്കിൽ ശരി, ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ. നീ ഈ വാർഡ് കൗൺസിലർക്ക് എന്തിനാ ഇത്രയും പണം കൊടുത്തത്? ദീപക് സാറും ഞാനും തമ്മിലുള്ള വിവാഹം ഇന്ന് നടക്കും. ആ വിവാഹത്തിന്റെ കർമ്മിയ ഇപ്പൊ പോയ മെമ്പർ. വെറുതെ ടെൻഷൻ എടുപ്പിക്കാതെ നീ പ്ലാൻ എന്താണെന്ന് തുറന്നു പറ. പ്ലാൻ ഇത്തിരി തറയാ, പക്ഷെ ഇതല്ലാതെ എന്റെ മുന്നിൽ വേറെ വഴിയില്ല. ഞാനും നീയും ചേർന്നൊരു നാടകം കളിച്ച് ദീപക് സാറിനെ ഇന്ന് ഇവിടെ കൊണ്ടുവരും. സാർ വരുമ്പോ നീ ഇവിടെ ഉണ്ടാവുകയില്ല. എന്നിട്ട് ഈ വീടിനുള്ളിൽ ഞാൻ സാറിനുള്ള ഒരു കുരുക്ക് റെഡിയാക്കി വെക്കും. സാറിന് ഊരിപ്പോകാൻ പറ്റാത്ത കുരുക്ക്. കുരുക്ക് മുറുകുമ്പോ കൗൺസിലറും നാട്ടുകാരും ചേർന്ന് ഈ വീടങ്ങ് വളയും. എന്റെ പ്ലാൻ ഞാൻ പറയാം. വാതിൽ തുറക്കാൻ, വാതിൽ തുറക്കാൻ, വാതിൽ തുറക്കാൻ, ഇല്ലെങ്കിൽ ചവിട്ടി തുറക്കും ഞങ്ങള്. ഒന്നുകൂടെ തട്ടി നോക്ക്. ഏയ്, വാതിൽ തുറക്കാൻ. എല്ലാരും കണ്ട, കൊറേ നാളായി ഇതാണ് ഇവിടെ സ്ഥിരം പരിപാടി. അനാവശ്യം പറയല്ലേ. അതെ, ഇവിടെ ഞാൻ മെമ്പർ ആയിരിക്കുന്നിടത്തോളം കാലം ഇതൊന്നും നടക്കില്ല. ഇവിടെ എന്ത് നടന്നെന്നാ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങളെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഈ കൊച്ചിവിടെ താമസം തുടങ്ങിയ കാലം മുതല് സാർ ഇവിടെ വന്നു പോകുന്ന കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം. അനാവശ്യം പറയരുത് കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാ. സാർ പറയുന്ന കേട്ടാ, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാന്ന്. വർക്ക് ഫ്രം ഹോം. ഈ അപമാനം സഹിച്ച് ഞാൻ ജീവിച്ചിരിക്കില്ല.